ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ആദിത്യ വേൾഡ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് റിംഗ് മുറുക്ക് ഉണ്ടാക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യണേ കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. റിംഗ് മുറുക്ക് ഉണ്ടാക്കുവാൻ 1 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് കടായിലേക്ക് ഇടുകയാണ്. ചൂടായ കടായിയാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉഴുന്നും പരിപ്പ്. ഓയിൽ ഒഴിച്ചിട്ടില്ല, അതൊന്ന് വറുത്തെടുക്കണം. അധികം സമയമൊന്നും വേണ്ട, 2 മിനിറ്റ് കൊണ്ട് വറുത്ത് കിട്ടും. ആയിക്കഴിഞ്ഞു. നമുക്ക് ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. കറക്റ്റ് 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ അരിപ്പൊടി അരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ പൊടിച്ചു വെച്ച ഉഴുന്നും പരിപ്പും ചെറുപയർ പരിപ്പും കൂടിയുള്ള ആ പൊടി ഒന്നും കൂടി അരിച്ചെടുക്കുകയാണ്. അതിലേക്ക് ചേർക്കുകയാണ്. ഫുള്ളായിട്ട് പൊടിഞ്ഞിട്ടില്ല, ഒന്നും കൂടി നമുക്ക് പൊടിച്ച് ചേർക്കാം. കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് 2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുകയാണ്. വെള്ളം തിളച്ചു തുടങ്ങി. അതിലേക്ക് ഉപ്പ് ചേർക്കുകയാണ് കുറച്ച്. നിങ്ങളുടെ കണക്കനുസരിച്ച് ചേർക്കണം. അതിലേക്ക് പിന്നെ ചേർക്കുന്നത് 1 നുള്ള് മഞ്ഞൾപ്പൊടി. പിന്നെ ചേർക്കേണ്ടത് ചില്ലി പൗഡർ. ഞാൻ 1/2 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 1 നുള്ള് ജീരകം. പിന്നെ ചേർക്കേണ്ടത് 1 പിഞ്ച് കായം. അതിനുശേഷം തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ അരിപ്പൊടി അരിച്ചു വെച്ചിരിക്കുന്നത്, ഉഴുന്നും പരിപ്പിൻ്റെ ചെറുപയർ പരിപ്പും ഓരോ ടേബിൾ സ്പൂൺ പൊടിച്ചതും 1 കപ്പ് അരിപ്പൊടിയും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കണം. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം. ചിലവർക്ക് ബട്ടർ ചേർക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നെയ്യ് ചേർക്കുന്നതായിരിക്കാം. ഏതാ ഇഷ്ടമുള്ള ഓയിലെന്ന് വെച്ചാൽ അതും കൂടി ചേർക്കാം. ആയിക്കഴിഞ്ഞു. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത് 1 കപ്പ് അരിപ്പൊടിയാണെങ്കിൽ 2 കപ്പ് വെള്ളം. ഇത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കണം. റിംഗ് മുറുക്ക് ഇതുപോലെ. നമ്മൾ ഈ കുഴച്ച അരിയുടെ മിശ്രിതം നമ്മൾ ഒരു 10 മിനിറ്റ് അടച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. അതൊരു 10 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാണിക്കാം. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതുപോലെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. ഇതുപോലെ ഇവിടെ നമ്മൾ നന്നായിട്ട് അമർത്തി കൊടുക്കണം. ഇതുപോലെ. ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? ഈസിയാണെന്ന്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ഈ പ്ലേറ്റിൽ ചെറുതായിട്ട് ഓയിലൊന്ന് തടവിയിട്ടുണ്ട്. കടായി വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ വറുത്തെടുക്കാം കേട്ടോ. കുറച്ചധികം
ഒരു കപ്പ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തോന്നും അത് കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന്. ഞാൻ കാണിച്ചു തരാം. അത് റിങ്ങാക്കി എടുത്തപ്പോൾ അത് കുറച്ചധികം ഉണ്ട്. ഇതാ ഈ ഒരു പാത്രം നിറയുണ്ട്, വേറൊരു ചെറിയ പാത്രത്തിലും കൂടിയുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക വളരെ എളുപ്പമാണ്. നിങ്ങൾ കണ്ടുല്ലോ, ദൂരെ നിന്ന് നോക്കുമ്പോൾ തോന്നും അയ്യോ ഇതെങ്ങനെയാണെന്ന്. പക്ഷെ വളരെ എളുപ്പം. എപ്പോഴും സിമ്മിലിടണം. ഇത് വറുത്ത് വരുമ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ തോന്നുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഉള്ളിൽ ശരിക്കും വെന്തിട്ടില്ല എന്ന്. പക്ഷേ ചൂടാറുമ്പോഴേക്കും നല്ല കറുമുറ എന്നായിത്തീരും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇതാ നമ്മുടെ റിംഗ് മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടുവല്ലോ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനെന്ന്. എല്ലാവരും ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ അറിയിക്കണം. വേണ്ട സാധനങ്ങൾ ഞാൻ ഒന്നും കൂടി പറയാം. താങ്ക് യു. റിംഗ് മുറുക്ക് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: 1 കപ്പ് അരിപ്പൊടി, കുറച്ച് ജീരകം, 1 ടേബിൾ സ്പൂൺ ഉഴുന്നും പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, കുറച്ച് ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് കായം, കുറച്ച് ഓയിൽ, പിന്നെ വേണ്ടത് ഉപ്പ്.